ഇത് മഞ്ഞപ്പുറ മാസ് മോട്ടോഴ്സ് ആയിരുന്നു. നമ്മുടെ ഹീറോ ഹങ്ക് വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജെൻ സർവീസായിട്ടാണ് വന്നിരുന്നത്. പിന്നെ അതിൻ്റെ ബാക്കിൽ നിന്ന് ചെയിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ സൗണ്ട് വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റണ്ണിങ്ങിൽ ടെസ്റ്റ് ഡ്രൈവ് നിർത്തുമ്പോൾ നമ്മൾ ഗിയറൊക്കെ ക്ലച്ച് പിടിച്ചിട്ട് പോകുമ്പോൾ ആ ചെയിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ സൗണ്ട് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ സൗണ്ട് കാണിച്ചത് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗത്തുനിന്നാണ് കാണിച്ചത്. നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗമൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ കംപ്ലയിൻറ്റ് കാണിക്കുന്നത് ഈ ക്ലച്ച് ഡിസ്ക്കാണ്. ക്ലച്ച് ഡിസ്ക് നമുക്ക് മാറ്റണം. ക്ലച്ച് ഡിസ്ക് മാറ്റണം. അതുപോലെ ക്ലച്ചിൻ്റെ ഈ ക്ലച്ച് പ്ലേറ്റ്, ഈ സെൻറ്റർ ക്ലച്ച്, അതുപോലെ ഈ ഔട്ടർ ക്ലച്ചൊക്കെ നമുക്ക് മാറ്റണം. അതൊക്കെ നല്ല രീതിയിൽ സ്ക്രാച്ച് ആയിട്ടുണ്ട്. അപ്പോൾ ആ പാർട്സുകളാണ് നമുക്ക് മാറ്റേണ്ടത്. എന്നിട്ട് നമുക്കൊന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്തണം. ഓക്കെ, ഞാനതൊന്ന് മാറ്റി വെച്ച് നോക്കി ടെസ്റ്റ് ഡ്രൈവ് നടത്തിയിട്ട് അതിൻ്റെ ഒരു കണ്ടീഷൻ നോക്കിയിട്ട് പറയാം കേട്ടോ. ഓക്കെ, എന്നിട്ടാണ് നമുക്ക് ബാക്കിയുള്ള വർക്ക് ചെയ്യാൻ പോകുന്നത്, ചെറിയ സർവീസൊക്കെ ചെയ്യാൻ പോകുന്നത്. ഓക്കെ.